നാം പലപ്പോഴും പല അസുഖങ്ങൾ വരുമ്പോഴും കേട്ടിരിക്കുന്ന പേരാണ് ആന്റിബയോട്ടിക്സ് എന്നത്. എന്നാൽ എന്താണ് ആന്റിബയോട്ടിക്സ് എന്നോ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചോ ദോഷങ്ങളെക്കുറിച്ചോ നാം പലർക്കും അറിയില്ല. ഞാൻ അഭിജിത്ത് പിയു, മെന്റോറിയ മെഡിലിൻസിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ആന്റിബയോട്ടിക്? ഏതൊരു മനുഷ്യരിലോ അഥവാ മൃഗങ്ങളിലോ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ഇൻഫെക്ഷൻ, അതിനെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള മരുന്നാണ് ആന്റിബയോട്ടിക് എന്ന് പറയുന്നത്. ആന്റിബയോട്ടിക്കിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ചാൽ, ആ ഇൻഫെക്ഷൻ കോസ് ചെയ്ത ബാക്ടീരിയയെ കൊല്ലുകയോ അതിൻ്റെ ഗ്രോത്ത് അഥവാ അതിൻ്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ് ആന്റിബയോട്ടിക്കിൻ്റെ പ്രഥമമായ കർത്തവ്യം. 1920 ബ്രിട്ടീഷ് സയൻറ്റിസ്റ്റ് അലക്സാണ്ടർ ഫ്ലെമിംഗ് അദ്ദേഹത്തിൻ്റെ ലബോറട്ടറിയിൽ നടത്തിയ എക്സ്പെരിമെൻറ്റിൽ അബദ്ധവശാൽ കണ്ടുപിടിക്കപ്പെട്ടതാണ് ആന്റിബയോട്ടിക്. മെഡിക്കൽ ഫീൽഡിൽ തന്നെ വലിയ ഓളം സൃഷ്ടിച്ച കണ്ടുപിടുത്തമാണ് ആന്റിബയോട്ടിക് എന്ന് പറയുന്നത്. ഗ്രീക്ക് പദമായ ആന്റി ബയോസ് എന്നീ വാക്കുകളിൽ നിന്നാണ് ആന്റിബയോട്ടിക് എന്ന പേര് ഉത്ഭവിച്ചത്. ആന്റി എന്ന് ഉദ്ദേശിക്കുന്നത് എഗെയിൻസ്റ്റ് എന്നാണ്. അതേപോലെ തന്നെ ബയോസ് എന്നത് വഴി ലൈഫും. അതിനാൽ ആന്റിബയോട്ടിക് എന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് എഗെയിൻസ്റ്റ് ദ ഓർഗാനിസം അല്ലെങ്കിൽ ആന്റഗോണിസ്റ്റിക് ടു ഓർഗാനിസം എന്നുള്ളതാണ്. എന്താണ് ആന്റിബയോട്ടിക്സ് എന്നും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഗുണങ്ങൾക്കുപരി ആന്റിബയോട്ടിക്കിന് പല ദോഷവശങ്ങളും ഉണ്ട്. ആന്റിബയോട്ടിക്കിൻ്റെ ഉപയോഗം ചിലവരിൽ പല സൈഡ് എഫക്ട്സും കോസ് ചെയ്യാറുണ്ട്. ഫോർ എക്സാമ്പിൾ, റാഷസ്, അതേപോലെ തന്നെ ഈസ്റ്റ് ഇൻഫെക്ഷൻസ്, ഡയറിയ എന്നിവ ആന്റിബയോട്ടിക്കിൻ്റെ ഉപയോഗം ചിലവരിൽ അത്തരം പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. എപ്പോഴും ആന്റിബയോട്ടിക് നമ്മൾ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അതുപോലെ തന്നെ അസുഖത്തിൻ്റെ ആവശ്യകത അനുസരിച്ച് മനസ്സിലാക്കി മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അപ്പോഴാണ് അതിൻ്റെ ഗുണങ്ങൾ നമ്മളെ സഹായിക്കുന്നത്. എന്നാൽ നമ്മൾ ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി അല്ലാണ്ടും അതേപോലെ തന്നെ പല മിസ്യൂസുകൾ ചെയ്താലും, ആന്റിബയോട്ടിക്കിൻ്റെ ഡോസ് കൂടുതലോ അല്ലെങ്കിൽ അത് നമ്മൾ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുമ്പോഴോ അത് നമ്മുടെ ബോഡിയെ ബാധിക്കുകയാണ് ചെയ്യുന്നത്. ഇറ്റ് വിൽ കോസ് നെഗറ്റീവ് ഇമ്പാക്ട് ടു അവർ ബോഡി. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്താണ് ആന്റിബയോട്ടിക് എന്നും അതിൻ്റെ ബേസിക് കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്നും ഞാൻ കരുതുന്നു. ദിസ് ഈസ് അഭിജിത്ത് പിയു ഫ്രം മെന്റോറിയ മെഡിലിൻസ് സൈനിങ് ഓഫ്.